നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടി 23 നേതാക്കൾ, നമ്മുടെ ശശി തരൂരുണ്ട്, ഗുലാം നബി ആസാദ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്, എല്ലാവരും ചേർന്ന് കത്തയച്ചതാണ് ഇപ്പോൾ വലിയ വിഷയം. ഒരു പാർട്ടിയെ അല്ലാതായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സിന് ഈ കത്തൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്തൊക്കെയായാലും അമ്മയും മക്കളും തമ്മിൽ അടിപിടിയാണ് എന്നൊരു വാർത്ത കൂടി ഡൽഹിയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. വാസ്തവം അറിയില്ല, അമ്മ മക്കളെ പുറത്താക്കുമോ, മക്കൾ രണ്ടുപേരും കൂടി അമ്മയെ ചവിട്ടി പുറത്താക്കുമോ, അതോ ഇനി അമ്മയും പെങ്ങളും ചേർന്ന് ആങ്ങളയെ ചവിട്ടി പുറത്താക്കുമോ എന്നൊക്കെ അറിയാനുള്ളൂ. എന്തൊക്കെയായാലും ഈ പാർട്ടി തകർന്ന് തരിപ്പണമായി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അമ്മയും മക്കളും രക്ഷപ്പെടുമായിരിക്കും. അവർക്ക് ഒരുപാട് സ്വിസ് ബാങ്കിലും അവിടെയും ഇവിടെയും ഒക്കെ അക്കൗണ്ടുകൾ കാണുമായിരിക്കും, നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ ഒരു വിഷയം ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയാവുകയാണ്. ഗുലാം നബി ആസാദിനിട്ടും ശശി തരൂരിനിട്ടും അന്തം വിട്ട പണി കൊടുത്തേ അടങ്ങൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ് സോണിയാഗാന്ധി എന്നാണ് AICCയിൽ നിന്ന് പുറംവാതിലിലൂടെ കേൾക്കുന്ന സംസാരം. കാരണം ശശി തരൂരിൻ്റെ വീട്ടിലാണ് ഈ കത്ത് എഴുതിയത്. ഈ 23 നേതാക്കൾക്കും നേതൃത്വം കൊടുത്തതും അതിൻ്റെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തതും ശശി തരൂരും ഗുലാം നബി ആസാദും ചേർന്നാണ്. അതായത് പാർട്ടിക്കെതിരെ മുതിർന്ന പാർട്ടി നേതാക്കൾ പടയൊരുക്കം നടത്തുമ്പോൾ ശശി തരൂരിനെ മുതിർന്ന നേതാവായിട്ട് കൂട്ടിയിട്ടേയില്ല. പക്ഷേ ഒരു വലിയ എക്സിക്യൂട്ടീവ് നേതാവായിട്ട് വേണമെങ്കിൽ കൂട്ടാം, ആഗോള പൗരൻ എന്നൊക്കെയാണല്ലോ പറയുന്നത്. കാര്യം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. എന്നാലും അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു നേതാവായിട്ട് കോൺഗ്രസ്സുകാരും കൂട്ടിയിട്ടില്ല, ജനങ്ങളും കൂട്ടിയിട്ടില്ല. ഗ്ലാമറും അത്യാവശ്യം സംസാരിക്കാനുള്ള കഴിവും കടിച്ചാൽ പൊട്ടാത്ത ആംഗലേയ ഭാഷയുടെ കൈകാര്യവും ഒക്കെ ആയിരിക്കാം അദ്ദേഹത്തെ ഒരു വേള മുന്നിൽ നിർത്തിയിരിക്കുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും തിരുവനന്തപുരത്ത് ജയിച്ചു, അത് വേറെ കാര്യം. ഇനിയിപ്പോൾ ഈ നിലയ്ക്ക് പോയാൽ കോൺഗ്രസ് അടുത്ത 50 വർഷവും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുമെന്നാണ് ഗുലാം നബി ആസാദ് പറയുന്നത്. അടുത്ത 50 വർഷമല്ല, ഇനി പ്രതിപക്ഷത്ത് പോലും ഇവരുണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ തവണ കിട്ടിയത് 55 സീറ്റാണ്. ആയിക്കോട്ടെ, പ്രധാന പ്രതിപക്ഷ നേതാവിനെ തിരഞ്ഞെടുക്കാൻ പോലും അവിടെ അടിയായിരുന്നു. അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്ന വ്യക്തിയാണ്, അധികം വലിയ പ്രശസ്തനൊന്നും അല്ലാത്തൊരു വ്യക്തിയാണ് ലോക്സഭയിലെ അവിടുത്തെ സഭാകക്ഷി നേതാവ്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവിനെ പോലും മുമ്പോട്ട് കൊണ്ടുവരാൻ സാധിക്കാത്ത രീതിയിലേക്ക് കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഈ അടിപിടി കൂടി ഇവിടെ ജനങ്ങൾ കാണേണ്ടി വരുന്നത് എന്നതാണ് ഏറ്റവും ദുഃഖകരം. കോൺഗ്രസിനുള്ളിലെ സംഘടനാ പരാജയം തുറന്നുകാട്ടി ഗുലാം നബി ആസാദ് വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. പ്രവർത്തക സമിതിയിലേക്കും സംസ്ഥാന അധ്യക്ഷന്മാരുടെയും അടക്കമുള്ള ഉന്നത പദവികളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ലെങ്കിൽ അടുത്ത 50 വർഷവും പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കാനാവും കോൺഗ്രസിന്റെ വിധി എന്നാണ് ആസാദ് പറയുന്നത്. പാർട്ടി നേതൃത്വത്തിൽ വലിയ അഴിച്ചുപണി വേണമെന്നാവശ്യപ്പെട്ട് ഇടക്കാല അധ്യക്ഷ സോണിയാഗാന്ധിക്ക് കത്തയച്ച നേതാക്കന്മാരിൽ പ്രമുഖനാണ് ഗുലാം നബി ആസാദ്. എല്ലാവർക്കും അറിയാം, കശ്മീരിൽ നിന്നുള്ള മുതിർന്ന നേതാവാണ്. ഇതിന്റെ പേരിൽ പാർട്ടിയിൽ വീണ്ടും വിവാദം മൂർച്ഛിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും 10 ആണ്ടുകളായി കോൺഗ്രസിൽ തിരഞ്ഞെടുക്കപ്പെട്ട സമിതികളില്ല. ആസാദ് ജി പറയുന്നത് പൂർണ്ണമായും ശരിയാണ്. നമ്മൾ കേരളത്തിൽ നോക്കിയാലും ഇന്ത്യയിൽ എവിടെ നോക്കിയാലും തിരഞ്ഞെടുക്കപ്പെട്ട സമിതികൾ കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ല. എല്ലാം കയ്യേറി എടുക്കുന്ന സ്ഥാനങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെയാണ് പൊതുവെ. അത് അങ്ങ് മുതൽ ഇങ്ങ് വരെ എങ്ങനെയായാലും, മാത്രമല്ല മതവും ജാതിയും നോക്കി വേണ്ടപ്പെട്ടവരെ നോക്കിയൊക്കെയാണ് ഇത് വെട്ടിത്തിരിച്ചു കൊടുക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സംവിധാനവും ഇവിടെ കേരളത്തിലടക്കം യൂത്ത് കോൺഗ്രസും KSCയും ഒക്കെ ഒരുപാട് പ്രതിഷേധിച്ച വിഷയമാണ് ഇത്. ഇങ്ങനെ ഒരു 10-15 വർഷം കൂടി പോവും, ഒന്നിന് പിന്നാലെ ഒന്നായി തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പരാജയപ്പെടുന്നു. തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ പാർട്ടിക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. സഞ്ജയ് ഗാന്ധിക്കൊപ്പം കോൺഗ്രസിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ഗുലാം നബി ആസാദ് കശ്മീരിലെ അനുഷേധ നേതാവാണ്, എത്രയോ കാലമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. 2002 തെരഞ്ഞെടുപ്പിൽ ജമ്മുകശ്മീരിൽ പാർട്ടിയുണ്ടാക്കിയ നേട്ടത്തിന് പിന്നിൽ ഗുലാം നബി ആസാദിന്റെ പ്രവർത്തനമായിരുന്നു. നിലവിൽ അദ്ദേഹം രാജ്യസഭാ അംഗമാണ്. 2021 ഫെബ്രുവരി വരെയേ ഉള്ളൂ. പദവികൾ നഷ്ടപ്പെടുമെന്ന് ഭയക്കുന്നവരാണ് സംഘടനാ തെരഞ്ഞെടുപ്പിനെ എതിർക്കുന്നത്. അപ്പോയിന്റ്മെന്റ് കാർഡുകൾ വഴി നിയമനം ലഭിച്ചവരാണ് ഇതിൽ ഏറെയും. അതുതന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് നടന്നാൽ ഒന്നുമല്ലാതാകുമെന്ന ഭയക്കുന്ന സംസ്ഥാന അധ്യക്ഷന്മാരും ജില്ലാ ബ്ലോക്ക് അധ്യക്ഷന്മാരുമാണ് ഈ നിർദ്ദേശത്തെ ആക്രമിക്കുന്നത്. ഇവർ എഴുതിയ കത്തിനെ കുറിച്ചാണ് പറയുന്നത്. പാർട്ടിയിലെ 51% പേരുടെയെങ്കിലും പിന്തുണയുണ്ടെങ്കിലേ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഒരാൾക്ക് ഗുണമുണ്ടാകൂ. ഇന്ന് അധ്യക്ഷന്മാരുണ്ടാകുന്നവരിൽ ഏറെയും പേർക്ക് 1% പോലും പിന്തുണയില്ല. പ്രവർത്തക സമിതി അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ അവരെ നീക്കാനാവില്ല, പിന്നെ എന്താണ് പ്രശ്നം എന്നാണ് ഗുലാം നബി ചോദിക്കുന്നത്. സത്യമല്ലേ അദ്ദേഹം ചോദിച്ചത്? മുൻ മന്ത്രിമാരും MPമാരും അടക്കം 23 പേരാണ് ഈ വിഷയത്തിൽ കത്തയച്ചത്. എന്തൊക്കെയായാലും ശശി തരൂരിനെതിരെയും ശക്തമായ പടപ്പുറപ്പാടാണെന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ ഗുലാം നബി ആസാദിനെതിരെയും ശക്തമായ പടപ്പുറപ്പാട് ഇപ്പോൾ കോൺഗ്രസിൽ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലടക്കം ശശി തരൂരിനെതിരെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെ രംഗത്ത് വന്നിരിക്കുന്നു. കോവിഡിന് ശേഷം ശശി തരൂരിനെ കണ്ടിട്ടേയില്ലെന്നാണ് മുല്ലപ്പള്ളി പറയുന്നത്. ശരിയായിരിക്കും കേട്ടോ, നമ്മളും ആരും കണ്ടിട്ടില്ല. തിരുവനന്തപുരം MPയാണ്, പക്ഷേ നമ്മളാരും അദ്ദേഹത്തെ കണ്ടിട്ടുള്ളതായി ഒരു അറിവുമില്ല. അദ്ദേഹം പറയുന്നത് കോൺഗ്രസ് ആഭ്യന്തര ജനാധിപത്യമുള്ള പാർട്ടിയാണ്. മുല്ലപ്പള്ളിക്ക് എന്താണെന്നോ, മുല്ലപ്പള്ളി കേന്ദ്ര സഹമന്ത്രിയായിരുന്ന ആളാണ്, മുല്ലപ്പള്ളിക്ക് ഇതൊന്നും അറിഞ്ഞൂടെ, എന്ത് ആഭ്യന്തര സ്വാതന്ത്ര്യമാണ് കോൺഗ്രസിനുള്ളിൽ ഉള്ളത്? ഈ അമ്മയും മക്കളും കഴിഞ്ഞാൽ ഒന്നുമില്ല.
അവിടെ എല്ലാവരും പിടിമുറുക്കി പാർട്ടിയുടെ അധ്യക്ഷന്മാരായിട്ടും ഞെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ പിന്നെ പാർട്ടിയുടെ അധ്യക്ഷന്മാരാകാൻ ആളെ കിട്ടാനില്ല, കാരണം കോൺഗ്രസിന്റെ കയ്യിൽ പൈസയില്ല, ഭരണം ഉണ്ടെങ്കിലല്ലേ പണമുള്ളൂ. അപ്പോൾ ആ പണം കിട്ടാത്തതുകൊണ്ട്, അത് വേണ്ട രീതിയിൽ ധൂർത്തരിക്കാൻ പറ്റാത്തതുകൊണ്ട് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്കും അതുപോലെ തന്നെ മറ്റ് പദവികളിലേക്കും ഒക്കെ എത്താനായിട്ട് ആളുകൾക്കൊരു വലിയ വിഷമമുണ്ട് എന്നത് വാസ്തവം. അത് ഇതിന്റെ കൂടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പരസ്യ പ്രസ്താവന പാർട്ടിക്ക് ഗുണകരമല്ല. ആ അത് കൊള്ളാം, അത് കുറ്റമായി. എന്താ ചെയ്യുന്നേ? പരസ്യ പ്രസ്താവന പാർട്ടിയുടെ അന്തസ്സത്തയ്ക്ക് നിരക്കുന്നതല്ല. അതൊക്കെയാണ് തരൂരിൻ്റെ നടപടികൾ. അദ്ദേഹത്തിൻ്റെ പദവി ദുരുപയോഗം ചെയ്യരുത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും നിരന്തരം കാണാറുള്ള നേതാവാണ് ശശി തരൂർ. അദ്ദേഹത്തിന് ഏത് കാര്യവും അവരോട് സംസാരിക്കാം. അതിനുള്ള അവസരമുണ്ടായിട്ടും അദ്ദേഹം എന്തിനാണ് കത്തെഴുതിയത് എന്നും അതിൻ്റെ സാഹചര്യം എന്താണെന്നും അറിയില്ല എന്നാണ് മുല്ലപ്പള്ളി പറയുന്നത്. അച്ചടക്കമുള്ള കോൺഗ്രസ്സുകാരനായതിനാൽ തരൂരിൻ്റെ നിലപാടിനെ പറ്റി അഭിപ്രായം പറയുന്നില്ല. അതുപോലെ തന്നെ കത്തിൽ ഒപ്പുവെച്ച കേരളത്തിൽ നിന്നുള്ള മറ്റൊരു നേതാവ് പി ജെ കുര്യനാണ്, മുൻ എം പി പി ജെ കുര്യൻ. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ അദ്ദേഹം സംബന്ധിച്ചിരുന്നു. അദ്ദേഹത്തിന് പാർട്ടിയോടുള്ള കൂറിലും സ്നേഹത്തിലും സംശയമില്ല. ദുരുദ്ദേശത്തോടെ അല്ല കത്തിൽ ഒപ്പുവെച്ചത് എന്ന് സംശയമുണ്ട്. അല്ല, ഇതിലിപ്പോൾ ഏതാ വിശ്വസിക്കേണ്ടത്? കുറ്റവും പറയുന്നുണ്ട്, എന്നാൽ ദുരുദ്ദേശത്തോടെ അല്ല ഇത് ചെയ്തത് എന്നും പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു വള്ളത്തിൽ ചവിട്ടുക. ഇംഗ്ലീഷിൽ വളരെ വിഖ്യാതമായൊരു പ്രയോഗമുണ്ട്, വികാർ ഓഫ് ബ്രേ എന്ന് പറയുന്നൊരു പ്രയോഗം. പ്രേക്ഷകർ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് അന്നേരം അന്നേരം ചെയ്യുന്ന രീതികൾക്കനുസരിച്ച് അടവ് മാറ്റുന്ന, അതായത് 15-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ ബ്രേ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പള്ളി വികാരി ഉണ്ടായിരുന്നു. ഓരോ രാജാക്കന്മാർ ഇംഗ്ലണ്ട് ഭരിക്കുമ്പോഴും ഇയാൾ ഓരോ രീതിയിൽ, ആംഗ്ലിക്കൻ ചർച്ച്, അങ്ങനെ ഇവർക്കോരോ വിഭാഗങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമാകും. അതായത് ബ്രേ എന്ന് പറയുന്ന പള്ളിയിൽ നിന്ന് ഈ മനുഷ്യന് മാറ്റമുണ്ടായിട്ടേയില്ല. അത് പിന്നീട് ആംഗലേയ ഭാഷയിലേക്ക് കടന്നു വന്ന ഒരു പ്രയോഗമാണ് വികാർ ഓഫ് ബ്രേ. ഒരു ഫ്രേസ് ആണ് വികാർ ഓഫ് ബ്രേ. കഴിഞ്ഞ ദിവസം അത് കേൾക്കാനിടയായി. മുല്ലപ്പള്ളിയെപ്പറ്റി ഓർത്തപ്പോൾ പെട്ടെന്ന് അത് മനസ്സിലേക്ക് വന്നു എന്നതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായാലും സോണിയാഗാന്ധിയും മുല്ലപ്പള്ളിയും അല്ലെങ്കിൽ നമ്മുടെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഈ പറഞ്ഞ ഗുലാം നബി ആസാദിനും പി ജെ കുര്യനും ശശി തരൂരിനും ഒക്കെ എതിരെ പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ തന്നെ പാർട്ടി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇനി ഈ ഉള്ള നേതാക്കളെ കൂടി, ജയിക്കാൻ സാധ്യതയുള്ള, ജനങ്ങൾക്ക് അല്പമെങ്കിലും ഒരു സമ്മതിയുള്ള നേതാക്കളെ കൂടി അടിച്ചു പുറത്താക്കിയാൽ തീർന്നു കോൺഗ്രസിന്റെ കാര്യം. എന്തൊക്കെയായാലും 50 വർഷമല്ല, ഇനി 100 വർഷമായാലും പ്രതിപക്ഷത്ത് പോലും കോൺഗ്രസ് ഉണ്ടാകും എന്ന് തോന്നുന്നില്ല എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത്. നമുക്കറിയില്ല. കോൺഗ്രസ് പാർട്ടിക്ക് എല്ലാവിധ ഐശ്വര്യവും ഉന്നമനങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഈ ഒരവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഈ വാർത്ത ചുരുക്കുന്നു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.